ശ്രീ ഷൈജു ആന്റണി 100% കൺവിക്ഷൻ എക്സ്പെക്ട് ചെയ്തു. ഇന്ത്യൻ ലീഗൽ സിസ്റ്റത്തിൽ തന്നെ ഇതൊരു അത്ഭുതമാണ്. വിധി പ്രതീക്ഷിച്ചതല്ല. ഈ ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പിൽ അവരുടെ എക്സിസ്റ്റൻസ് തന്നെ പീഡിപ്പിക്കുന്ന ആളിൽ നിക്ഷിപ്തമായതുകൊണ്ട് തന്നെ സാധാരണ സ്ത്രീകളുടെ കേസുമായി ഇതിനെ താരതമ്യം ചെയ്യാനേ പാടില്ലായിരുന്നു, തട്ടിച്ചു നോക്കാൻ തന്നെ പാടില്ലായിരുന്നു. പക്ഷേ കോടതി അങ്ങനെ കണ്ടു എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒപ്പം തന്നെ പ്രോസിക്യൂട്ടേഴ്സും ഒക്കെ പറയുന്നത്. എന്നിട്ടും ഇങ്ങനെ ഒരു വിധി വരാൻ എന്താണ് കാരണം എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത് ഷൈജു ആന്റണി? നികേഷ്, വളരെ അപ്രതീക്ഷിതമാണ്, അവിശ്വസനീയമായ ഒരു വിധിയാണ്, ഒരു സംശയം ഉണ്ടാക്കരുത്. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ ജഡ്ജിക്കോ അല്ലെങ്കിൽ ഈ കോടതിയിൽ ബിഷപ്പ് റാങ്കോയുടെ ഭാഗം ബാധിച്ച വക്കീലന്മാർക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്തു അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷേ ഇപ്പൊ നികേഷ് പറഞ്ഞ ഈ ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പ്, അത് വളരെ വ്യക്തമായിട്ട് കോടതിയിൽ പറഞ്ഞ അതിനെ കുറിച്ച് ഞാൻ വളരെ ചെറിയൊരു കാനൻ നിയമമാണ്, അത് ഞാനൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കാനൻ 396 അതിൽ പറയുന്നത് ഒരു ഡയസിഷൻ ബിഷപ്പിന്റെ പവറിനെ കുറിച്ചാണ് പറയാണ്. ദ ബിഷപ്പ് ഹാസ് എ റൈറ്റ് ടു സെലക്ട് എനി ക്ലറിക് ഹി വിഷസ് ആസ് ഹിസ് കമ്പാനിയൻ ആൻഡ് ഹെൽപ്പേഴ്സ് ഇൻ എ വിസിറ്റേഷൻ എന്നാണ്. അതായത് ബിഷപ്പ് ഇവിടെ ഒരു വിസിറ്റിന് വന്നാൽ ആ ബിഷപ്പിന് സ്വയമായി തീരുമാനിക്കാൻ എന്റെ കമ്പാനിയൻ ആരാകണം, എന്റെ ഹെൽപ്പർ ആരാകണം എന്ന് ബിഷപ്പിന് തീരുമാനിക്കാമെന്ന കാനൻ നിയമം നിലനിൽക്കുകയാണ്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു കന്യാസ്ത്രീയെ ആ കന്യാസ്ത്രീ എന്റെ കമ്പാനിയർ ആകണമെന്ന് സ്വയം ബിഷപ്പിന് തീരുമാനിക്കാം. ബിഷപ്പ് അങ്ങനെ തീരുമാനിക്കുന്നു, ആ കന്യാസ്ത്രീ കമ്പാനിയർ ആകുന്നു. ആ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചാൽ ആ കന്യാസ്ത്രീ പിറ്റേ ദിവസം ഇത് വിളിച്ചു പറയണമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ് ഈ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ കോടതി പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്ക് അറിയാനേ പാടില്ല. പിന്നെ അടുത്തൊരു കാര്യം, ഈ സുപ്രീം കോടതിയുടെ ഡിസൈഡഡ് ജഡ്ജ്മെന്റ്സിൽ ഒരിടത്തും ഈ ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ഡിലേ, ആ ഡിലേ കൊണ്ട് പീഡനമല്ലാതാകില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പിന്നെ എവിടെ നിന്നാണ് ജഡ്ജി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതെന്ന് ചോദിച്ചാൽ ആശ്ചര്യകരമാണ്. അതിനേക്കാൾ എല്ലാം ആശ്ചര്യകരമായിരിക്കുന്ന ഒരു കാര്യം, ഇതുവരെ ആസ് ഓൺ നൗ, ഇപ്പോൾ വരെ ഒരു കുറച്ച് സമയം മുമ്പ് വരെ ജഡ്ജി ഇതിന്റെ വിധി പ്രസ്താവം സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഷൈജു ആന്റണി, ഇവിടെ ഡിലേ ന്യായീകരിക്കാൻ വേണ്ടി ഞങ്ങൾ വാദങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നീതിന്യായ വ്യവസ്ഥകളും സ്വാഭാവികമായും അംഗീകരിക്കുന്ന മാനദണ്ഡപ്രകാരമാണ് ഞങ്ങൾ അവതരിപ്പിച്ചത് എന്നൊക്കെ ഡിഫൻസ് പറയുന്നുണ്ട്, ഈ പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം കോടതി മുറിക്ക് പുറത്ത് വന്നിട്ട് പറയുന്നത്, നിങ്ങളിൽ ഒരാൾ, അതായത് ഒരു മാധ്യമ പ്രവർത്തകന്റെ തന്നെ മൊഴിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ്. അഭിലാഷ് ചെയ്തിട്ടുള്ള ക്ലോസ് എൻകൗണ്ടർ പരിപാടിയിൽ സിസ്റ്റർ അനുപമ പറയുന്നുണ്ട്, ഇത് കേസാകുന്നത് വരെ ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ട സിസ്റ്ററിന്റെ പരാതി എന്താണ്? എനിക്കിത് മദർ സുപ്പീരിയറിന്റെ അടുത്തേക്ക്, നിയമവ്യവസ്ഥയുടെ അടുത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ന്യായീകരിക്കുന്നു ഈ പറയുന്ന രീതിയിൽ. ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പുള്ള സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ബിഷപ്പ് പീഡിപ്പിക്കുന്നു എന്നുള്ളത് ആ സമയത്ത് തന്നെ റിയാക്ട് ചെയ്യേണ്ട വിഷയമാണ് എന്നുള്ളത് പ്രോസിക്യൂഷന് മറിച്ചു വാദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത കന്യാസ്ത്രീയോട് പോലും പറഞ്ഞ, ഞാൻ കന്യാസ്ത്രീയോട് പരാതി പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ കന്യാസ്ത്രീമാരെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണല്ലോ സിസ്റ്ററിന്റെ മൊഴി. അതിനനുസരിച്ച് പക്ഷേ സിസ്റ്റർ അനുപമയോ മറ്റ് മഠത്തിലെ മറ്റ് കന്യാസ്ത്രീമാരോ മൊഴി നൽകുന്നില്ല. അതിനകത്താണ് ഒരു അഭിമുഖം എടുത്ത് പ്രതിഭാഗം പറയുന്നത്, നോക്കൂ ഇവർക്ക് പോലും അറിയില്ലായിരുന്നു, അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന്. ഞാൻ ഉത്തരം പറയട്ടെ? ആ പറഞ്ഞോളൂ. അതായത് ഈ സിസ്റ്റർ, ഈ പീഡിപ്പിക്കപ്പെട്ട സിസ്റ്റർ, ഞാൻ ശ്രീ ഷൈജു ആന്റണി താങ്കളിലേക്ക് വരാം, സിസ്റ്റർ ടീന അതിന് മറുപടി പറയുന്നുണ്ട്. ഈ പീഡിപ്പിക്കപ്പെട്ട സിസ്റ്റർ എന്ന് പറഞ്ഞത് സിസ്റ്റർ അനുപമയുടെ ഉൾപ്പെടെ 9 വർഷത്തെ ഒരു മദർ ജനറൽ ആയിരുന്നു. ഇപ്പൊ ഒരു മദർ ജനറൽ ഇരിക്കുന്ന കസേരയിൽ ഈ സിസ്റ്റർ മദർ ജനറൽ ആയിട്ട് 9 കൊല്ലം ആ സഭ ഭരിച്ച് നയിച്ച സിസ്റ്ററാണ്. അനുപമ എന്ന് പറയുന്ന അവരുടെ താരയുള്ള ഇൻഫീരിയറിൽപ്പെട്ട ഒരു സിസ്റ്ററാണ്. ഇപ്പൊ ഈ സിസ്റ്ററിന് ഇങ്ങനെയുള്ള കാര്യങ്ങള്
മദർ ജനറാൾ എന്ന നിലയിൽ ആസേ ഹോൾ ഒരു മദർ ഒരു ഒരു സഭയുടെ അകത്ത് നടക്കുന്ന മൊത്തം കാര്യങ്ങളുടെ കിടപ്പ് അറിയാവുന്ന ഒരു സിസ്റ്ററാണിത്. അപ്പോ ഇങ്ങനത്തെ കാര്യം ഈ ഇവിടെ വേറെയും സിസ്റ്റർമാരെ ആ സഭ വിട്ട് പോയിട്ടുണ്ട്, 10-20 പേര് പോയിട്ടുണ്ട്. ഇതെല്ലാം അറിയാവുന്ന ഒരു മാനസികമായിട്ടുള്ള സഭയുടെ അകത്ത് നടക്കുന്ന എന്താണ് മൂല്യച്യുതികളെല്ലാം കണക്ക് കൂട്ടി വിഷമിച്ചും എല്ലാം കഴിയുന്ന ഒരു സിസ്റ്ററാണ്. പെട്ടെന്ന് ഓടി വന്നിട്ട് തന്റെ താഴെയുള്ള ഇൻസിഡന്റോട്ട് ഈ മെത്രാൻ എന്നെ പീഡിപ്പിച്ചിരിക്കാൻ കേട്ടെന്ന് ഓടി വന്ന് ഒരു ഒരു ഹയർ അതോറിറ്റിക്ക് പറയാൻ പറ്റും. അവർക്ക് ഇതിനെപ്പറ്റി അത് തന്നെയാണ് പ്രോസിക്യൂഷൻ പറയുന്നത്, അങ്ങനെ കഴിയില്ല എന്നുള്ളത്.